ആൻഡ് സോഫ്റ്റ് വാട്ടർ. വാട്ടറിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, ഹാർഡ് വാട്ടർ എന്നും സോഫ്റ്റ് വാട്ടർ എന്നും. വാട്ടറിനെ ഹാർഡാക്കി മാറ്റുന്നത് എന്തായിരിക്കും? നമുക്കറിയാം ചില വെള്ളത്തിൽ നമ്മൾ സോപ്പ് തേച്ച് കഴിഞ്ഞാൽ പതയില്ല, അത്തരത്തിലുള്ള വാട്ടറിനെയാണ് നമ്മൾ ഹാർഡ് വാട്ടർ എന്ന് പറയുന്നത്. പതയുന്നതിന് പകരം ഒരു പ്രെസിപ്പിറ്റേറ്റാണ് ഹാർഡ് വാട്ടർ സോപ്പുമായിട്ട് ഫോം ചെയ്യുന്നത്. അത്തരത്തിലുള്ള വാട്ടറിനെയാണ് ഹാർഡ് വാട്ടർ എന്ന് പറയുന്നത്. അതായത് ഹാർഡ് വാട്ടറിൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പതയില്ല, അതിന് പകരം അവിടെ ഒരു പ്രെസിപ്പിറ്റേറ്റാണ് ഫോം ചെയ്യുക. അപ്പോൾ ഈ വാട്ടർ ഹാർഡാകാനുള്ള കാരണം എന്തായിരിക്കും? കാരണം അതിൽ കാൽഷ്യം ആൻഡ് മെഗ്നീഷ്യത്തിൻ്റെ സോൾട്ട് ഉണ്ടായിരിക്കും. അതായത് കാൽഷ്യത്തിൻ്റെയോ മെഗ്നീഷ്യത്തിൻ്റെയോ സോൾട്സ് ക്ലോറൈഡ്സിൻ്റെ ഫോമിലോ ബൈകാർബണേറ്റ്സിൻ്റെ ഫോമിലോ അല്ലെങ്കിൽ സൾഫൈഡ്സിൻ്റെ ഫോമിലോ ഉണ്ടായിരിക്കും. സോ ഈ സോൾസ് ആണ് കാൽഷ്യത്തിൻ്റെയും മെഗ്നീഷ്യത്തിൻ്റെയും ഈ സോൾസ് ആണ് വാട്ടറിനെ ഹാർഡാക്കി മാറ്റുന്നത്. മനസ്സിലായോ? അപ്പോൾ എന്താണ് ഹാർഡ് വാട്ടർ എന്ന് വെച്ചാൽ, ഹാർഡ് വാട്ടറിൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പതയില്ല, അതിന് പകരം അവിടെ എന്താ ഫോം ചെയ്യുന്നത്? ഒരു പ്രെസിപ്പിറ്റേറ്റാണ് അവിടെ ഫോം ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വാട്ടർ ഹാർഡാവുന്നത്? അതിന് കാരണം അതിൽ കാൽഷ്യത്തിൻ്റെയോ മെഗ്നീഷ്യത്തിൻ്റെയോ സോൾസ് ഉണ്ടായിരിക്കും. മനസ്സിലായോ? അതായത് പ്രസൻസ് ഓഫ് സോൾസ് ഓഫ് കാൽഷ്യം ആൻഡ് മെഗ്നീഷ്യം. അത് എന്ത് ഫോമിലായിരിക്കാം ഉണ്ടാവുന്നത്? ഒന്നിക്കിൽ ബൈകാർബണേറ്റ്സിൻ്റെ ഫോമിലായിരിക്കാം, അല്ലെങ്കിൽ ക്ലോറൈഡ്സിൻ്റെ ഫോമിലായിരിക്കാം, അല്ലെങ്കിൽ സൾഫേറ്റ്സിൻ്റെ ഫോമിലായിരിക്കാം. ഈ കാൽഷ്യത്തിൻ്റെയോ മെഗ്നീഷ്യത്തിൻ്റെയോ ഈ സോൾസ് ഉള്ളതുകൊണ്ടാണ്, ഈ സോൾട്ട് ഉള്ളതുകൊണ്ടാണ് വാട്ടർ ഹാർഡാവുന്നത്. ക്ലിയർ ആയല്ലോ? ഇപ്പോൾ എന്താണ് ഹാർഡ് വാട്ടർ, എന്തുകൊണ്ടാണ് വാട്ടർ ഹാർഡാവുന്നത് മനസ്സിലായല്ലോ. ഇനി സോഫ്റ്റ് വാട്ടർ എന്തായിരിക്കും? സോഫ്റ്റ് വാട്ടർ കാൽഷ്യത്തിൻ്റെയും മെഗ്നീഷ്യത്തിൻ്റെയും ഇത്തരത്തിലുള്ള സോൾട്ട് ഇല്ലാത്ത വാട്ടറിനെയാണ് നമ്മൾ സോഫ്റ്റ് വാട്ടർ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം റെയിൻ വാട്ടർ എന്ന് പറയുന്നത് സോഫ്റ്റ് വാട്ടറാണ്. അപ്പോൾ അതിൽ കാൽഷ്യത്തിൻ്റെയും മെഗ്നീഷ്യത്തിൻ്റെയും സോൾട്ട് ഉണ്ടാവില്ല, അങ്ങനെയുള്ള വാട്ടറിനെയാണ് നമ്മൾ സോഫ്റ്റ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോഫ്റ്റ് വാട്ടർ നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പതയും. ഓക്കെ, അപ്പോൾ അതിൽ എന്തുണ്ടാവില്ല? ആബ്സെൻസ് ഓഫ് കാൽഷ്യം ആൻഡ് മെഗ്നീഷ്യം സോൾട്സ്, അതുകൊണ്ടാണ് അത് സോഫ്റ്റ് വാട്ടർ ആവുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ സോഫ്റ്റ് വാട്ടറിൽ സോപ്പ് നന്നായിട്ട് പതയും. അതായത് ഇറ്റ് പ്രൊഡ്യൂസസ് ലാദർ വിത്ത് സോപ്പ്. ലാദർ എന്ന് വെച്ചാൽ എന്താണ്? പത. ഓക്കെ, ഇപ്പോൾ എന്താണ് സോഫ്റ്റ് വാട്ടർ, എന്താണ് ഹാർഡ് വാട്ടർ എന്ന് മനസ്സിലായല്ലോ. ഇനി സോപ്പ് എന്നാൽ എന്താണ്? സോപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഹൈസ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, സോഡിയം ഓർ പൊട്ടാസ്യം സോൾട്ട് ഓഫ് ഫാറ്റി ആസിഡ്സ് ആണ് സോപ്പ് അല്ലേ. സോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പ്ലസ് ടുവിൽ സർഫസ് കെമിസ്ട്രി എന്ന ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്താണെന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ സോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? സോഡിയം ഓർ പൊട്ടാസ്യം സോൾട്ട് ഓഫ് ഫാറ്റി ആസിഡ്സ് ആണ് സോപ്പ് എന്ന് പറയുന്നത്. ഏതൊക്കെ ഫാറ്റി ആസിഡ്സ് ആവാം? പാമറ്റിക് ആസിഡ് ആവാം, സ്റ്റെറിക് ആസിഡ് ആവാം, ആൻഡ് ഒലീക് ആസിഡ് ആവാം, എക്സെട്ര. ഈ ഫാറ്റി ആസിഡ്സ് സോഡിയം ഓർ പൊട്ടാസ്യം സോൾട്ടാണ് എന്ത്? സോപ്പ് എന്ന് പറയുന്നത്. സോപ്പുമായിട്ട് ഹാർഡ് വാട്ടർ കമ്പൈൻ ചെയ്യുമ്പം അവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? സോപ്പ് ഹാർഡ് വാട്ടറായിട്ട് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പ്രെസിപ്പിറ്റേറ്റ് ഫോം ചെയ്യും. അപ്പം അതേയല്ല ഉണ്ടാവുന്നത്, അതിന് പകരം ഒരു പ്രെസിപ്പിറ്റേറ്റാണ് അവിടെ ഫോം ചെയ്യുന്നത്. നമുക്ക് ആ റിയാക്ഷൻ ഒന്ന് എഴുതി നോക്കാം. അപ്പോൾ ഈ റിയാക്ഷൻ കണ്ടോ, ഇതാണ് സോഡിയം സോൾട്ടോ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത്. അത് വാട്ടറായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ, അതായത് ഇതാണ് സോപ്പ്, സോപ്പ് വാട്ടറായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ അവിടെ എന്താ ഫോം ചെയ്യുന്നത്? ഒരു പ്രെസിപ്പിറ്റേറ്റ്, ഇതാണ് പ്രെസിപ്പിറ്റേറ്റ് ഫോം ചെയ്യുന്നത്. പ്രെസിപ്പിറ്റേറ്റാണ് ഫോം ചെയ്യുന്നത്. C7H35CO2S. പിന്നെ എം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞു കാൽഷ്യം ഓർ മെഗ്നീഷ്യം സോൾട്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ എം എന്ന് പറയുന്നത് മെറ്റലാണ്, അത് കാൽഷ്യം ആവാം ഓർ മെഗ്നീഷ്യം ആവാം. മനസ്സിലായോ? അപ്പം ഇങ്ങനെ ഒരു പ്രെസിപ്പിറ്റേറ്റ് ആണ് ഇവിടെ ഫോം ചെയ്യുന്നത്, അല്ലാതെ പതയല്ല. അപ്പോൾ ഇതാണ് ഹാർഡ് വാട്ടറും സോപ്പും ആയിട്ടുള്ള റിയാക്ഷനാണ് ഇത്. ഇത് പഠിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ മെറ്റൽ എം എന്ന് പറയുന്നത് കാൽഷ്യം ആവാം അല്ലെങ്കിൽ മെഗ്നീഷ്യം ആവാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ പ്രെസിപ്പിറ്റേറ്റ് ആണ് ഫോം ചെയ്യുന്നത്, അല്ലാതെ പതയല്ല. അപ്പോൾ എന്താണ് ഹാർഡ് വാട്ടർ, എന്താണ് സോഫ്റ്റ് വാട്ടർ എന്ന് ക്ലിയർ ആയല്ലോ. ഇനി ഈ ഡിസഡ്വാൻറ്റേജസ് ഓഫ് ഹാർഡ്നെസ് ഓഫ് വാട്ടർ. ഹാർഡ്നെസ് ഓഫ് വാട്ടറിന് ഒരുപാട് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ഹാർഡ്നെസ് ഓഫ് വാട്ടറിൻ്റെ ഡിസഡ്വാൻറ്റേജസ്, അതായത് സോപ്പ് വേസ്റ്റ് ആയിട്ട് പോകും അല്ലേ. പതിനിട്ടില്ലെങ്കിൽ ക്ലെൻസിങ് പർപ്പസ് നടക്കുമോ? ഇല്ല. ക്ലീനിങ് പർപ്പസ് നടക്കുമോ? ഇല്ല. വേസ്റ്റേജ് ഓഫ് സോപ്പാണ് ഫസ്റ്റ് ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
ഇറ്റ് റിസൾട്ട്സ് ഇൻ വേസ്റ്റേജ് ഓഫ് സോപ്പ്. അതായത് സോപ്പ് പതഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കത് ക്ലീനിങ് പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റില്ല, അലക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതെന്താണ്? വേസ്റ്റേജ് ഓഫ് സോപ്പാണ് ഇതിന് ഒന്നാമത്തെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബോയിലേഴ്സിലൊക്കെ സ്കെയിൽ ഫോം ചെയ്യും. ഇറ്റ് റിസൾട്ട്സ് ഇൻ ദി ഫോർമേഷൻ ഓഫ് സ്കെയിൽ ഇൻ ബോയിലേഴ്സ്. ബോയിലേഴ്സൊക്കെ കേടാകും. അതായത് ഹാർഡ് വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബോയിലേഴ്സൊക്കെ കേടാകും. അവിടെ എന്ത് ഫോം ചെയ്യുന്നറിയോ? ഹാർഡ് വാട്ടർ ഇങ്ങനെ സ്കെയിൽ ഫോം ചെയ്യും. അതുകൊണ്ട് തന്നെ ദിസ് ലീഡ്സ് ടു ദി ഡാമേജ് ഓഫ് ബോയിലേഴ്സ്. അപ്പം ബോയിലേഴ്സിലൊരു സ്കെയിൽ ഫോം ചെയ്യും ഹാർഡ് വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് അതങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെന്താവും? ബോയിലേഴ്സ് എക്സ്പ്ലോഷന് കാരണമാവും. മനസ്സിലായല്ലോ? ഇത്രയാണ് ഹാർഡ് വാട്ടറിൻ്റെ ഡിസഡ്വാൻറ്റേജസ്. ഓക്കെ, ഇനി വാട്ടറിൻ്റെ ഹാർഡ്നെസ്സിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. എന്തൊക്കെയാണ്? ടെമ്പററി ഹാർഡ്നെസ് ആൻഡ് പെർമനൻ്റ് ഹാർഡ്നെസ്. ടെമ്പററി ഹാർഡ്നെസ് ഉണ്ടാകാനുള്ള കാരണം പ്രസൻസ് ഓഫ് ബൈകാർബണേറ്റ്സ് ഓഫ് കാൽഷ്യം ആൻഡ് മെഗ്നീഷ്യം ആണ്. ടെമ്പററി ഹാർഡ്നെസ് എന്തുകൊണ്ട് ഉണ്ടാവുന്നത്? ഇറ്റ് ഈസ് ഡ്യൂ ടു ദി പ്രസൻസ് ഓഫ് ബൈകാർബണേറ്റ്സ് ഓഫ് കാൽഷ്യം ആൻഡ് മെഗ്നീഷ്യം ആണ് ടെമ്പററി ഹാർഡ്നെസ് ഉണ്ടാവാനുള്ള കാരണം. അതായത് കാൽഷ്യത്തിൻ്റെയും മെഗ്നീഷ്യത്തിൻ്റെയും സോഴ്സ് ഏത് ഫോമിലായിരിക്കും? ബൈകാർബണേറ്റ്സിൻ്റെ ഫോമിലാണ് ഉള്ളതെങ്കിൽ അതെന്തായിരിക്കും? ടെമ്പററി ഹാർഡ്നെസ് ആണ്. ബൈകാർബണേറ്റ്സ് ഓഫ് കാൽഷ്യം ആൻഡ് മെഗ്നീഷ്യം ആയിരിക്കും ടെമ്പററി ഹാർഡ്നെസ്. മനസ്സിലായല്ലോ? എന്നാൽ പെർമനൻ്റ് ഹാർഡ്നെസ്സിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇസ് ഡ്യൂ ടു ദി പ്രസൻസ് ഓഫ് ക്ലോറൈഡ് ഓഫ് സൾഫേറ്റ്സ് ഓഫ് കാൽഷ്യം ആൻഡ് മെഗ്നീഷ്യം. കാൽഷ്യത്തിൻ്റെയോ മെഗ്നീഷ്യത്തിൻ്റെയോ ക്ലോറൈഡ്സ് അല്ലെങ്കിൽ സൾഫേറ്റ്സ് കാരണമാണ് പെർമനൻ്റ് ഹാർഡ്നെസ് ഉണ്ടാകുന്നത്. മനസ്സിലായോ? പെർമനൻ്റ് ഹാർഡ്നെസ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? കാൽഷ്യത്തിൻ്റെ അല്ലെങ്കിൽ മെഗ്നീഷ്യത്തിൻ്റെ ക്ലോറൈഡ്സ് അല്ലെങ്കിൽ സൾഫേറ്റ്സ് കാരണമാണ് പെർമനൻ്റ് ഹാർഡ്നെസ് ഉണ്ടാകുന്നത്. ടെമ്പററി ഹാർഡ്നെസ്സോ കാൽഷ്യത്തിൻ്റെ അല്ലെങ്കിൽ മെഗ്നീഷ്യത്തിൻ്റെ ബൈകാർബണേറ്റ്സ് കാരണമാണ് ടെമ്പററി ഹാർഡ്നെസ് ഉണ്ടാകുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി എങ്ങനെയാണ് ഈ ടെമ്പററി ഹാർഡ്നെസ്സും അതുപോലെ പെർമനൻ്റ് ഹാർഡ്നെസ് റിമൂവ് ചെയ്യുക? ടെമ്പററി ഹാർഡ്നെസ് നമുക്ക് ബോയിൽ ചെയ്തിട്ട് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. ടെമ്പററി എന്ന് പറയുമ്പോൾ തന്നെ അതിലുണ്ട്, അത് താൽക്കാലികമായിട്ടുള്ള ഒരു ഹാർഡ്നെസ്സാണ്. അപ്പോൾ അതിനെ നമുക്ക് ബോയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. പെർമനൻ്റ് ഹാർഡ്നെസ്സോ പെർമനൻ്റ് ഹാർഡ്നെസ് എന്ന് പറയുമ്പോൾ അതെന്താണ്? സ്ഥിരമായിട്ടുള്ള ഒരു ഹാർഡ്നെസ്സാണ്. അപ്പം ടെമ്പററി ഹാർഡ്നെസ്സിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് നമുക്കൊന്ന് ബോയിൽ ചെയ്താൽ മതി. പക്ഷേ പെർമനൻ്റ് ഹാർഡ്നെസ്സിന് നമുക്ക് ബോയിലിങ്ങിലൂടെ റിമൂവ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ ഈ പെർമനൻ്റ് ഹാർഡ്നെസ്സിൻ്റെ റിമൂവൽ എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ അതിന് എക്സ്പെൻസീവ് എന്ന് വെച്ചാൽ ഒരുപാട് പൈസ ചിലവുണ്ട് അതിന്. ഓക്കെ, ഇപ്പോൾ ടെമ്പററി ഹാർഡ്നെസ്സിൻ്റെ റിമൂവ് ഹീറ്റിങ്ങിലൂടെ അതായത് ബോയിലിങ്ങിലൂടെ റിമൂവ് ചെയ്യുന്ന ഇക്വേഷനാണിത്. ഇതിനാ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറഞ്ഞു, അപ്പോൾ അവിടെ എന്താ ഉണ്ടാവും? കാൽഷ്യം ഓർ മെഗ്നീഷ്യം സോഴ്സ് ഓഫ് ബൈകാർബണേറ്റ്സ്. അപ്പം കാൽഷ്യം ബൈകാർബണേറ്റ്സ് ആണിത്. അതിന് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിട്ട് മാറും? കാൽഷ്യം കാർബണേറ്റും വാട്ടറും കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ ബോയിലിങ്ങിലൂടെ റിമൂവ് ചെയ്യാൻ ഈസിയാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ എന്താണ് ടെമ്പററി ഹാർഡ്നെസ്, എന്താണ് പെർമനൻറ്റ് ഹാർഡ്നെസ് എന്ന് ചോദിച്ചാൽ എന്താ എഴുതുക? ടെമ്പററി ഹാർഡ്നെസ് ഉണ്ടാവുന്നത് കാൽഷ്യം ഓർ മെഗ്നീഷ്യം സോൾസ് ഓഫ് ബൈ കാർബണേറ്റ്സ് ഉണ്ടെങ്കിലാണ് ടെമ്പററി ഹാർഡ്നെസ് ഉണ്ടാവുന്നത്. അതിന് നമുക്ക് ഈസി ആയിട്ട് ബോയിലിങ്ങിലൂടെ റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇനി പെർമനൻറ്റ് ഹാർഡ്നെസ് ഉണ്ടാവാനുള്ള കാരണം കാൽഷ്യം ഓർ മെഗ്നീഷ്യം സോൾസ് ഓഫ് ക്ലോറൈഡ്സ് ഓർ സൾഫേറ്റ്സ് ഇതുണ്ടെങ്കിലാണ് പെർമനൻറ്റ് ഹാർഡ്നെസ് ഉണ്ടാവുന്നത്. അതിനെ നമുക്ക് ബോയിലിങ്ങിലൂടെ റിമൂവ് ചെയ്യാൻ കഴിയില്ല. അതിനെ റിമൂവ് ചെയ്യണമെങ്കിൽ അതായത് പെർമനൻറ്റ് ഹാർഡ്നെസ്സിനെ റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് എക്സ്പെൻസീവാണ് ആ മെത്തേഡ്, എക്സ്പെൻസീവാണ്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇത്രയാണ് ഹാർഡ്നെസ് ഓഫ് വാട്ടറിൽ പറയാനുള്ളത്.